1909 ജൂലൈ മാസം 19-ാം തീയതിയാണ് മലയാള കാവ്യനപസ്സിലെ മുത്തശ്ശി നാലപ്പാട്ട് ബാലാമണിയമ്മ മാതൃത്വത്തിൻ്റെ മഹനീയതയായി അക്ഷരച്ചെപ്പിലൂടെ പകുത്ത് പകർന്നു തന്ന് മലയാളി സംസ്കാരത്തെ ധന്യയാക്കിയ ആ പുണ്യവതി ജനിക്കുന്നത്. ചിറ്റഞ്ഞൂർ കുഞ്ചുണ്ണി രാജയുടെയും നാലപ്പാട്ട് കൊച്ചുകുട്ടിയമ്മയുടെയും മകളായി. നാലപ്പാട്ട് നാരായണ മേനോൻ എന്ന ജ്വലിച്ചു നിന്ന തേജസ്വിയായ കഥാപാത്രമായിരുന്നു അവരുടെ സാഹിത്യഗുരു, ജീവിതത്തിലെ മാർഗദർശകൻ. നാലപ്പാട്ട് നാരായണ മേനോൻ്റെ ശിഷ്യ എന്ന് പറയുമ്പോൾ ബാലാമണിയമ്മയിൽ ജന്മനാരൂഢമൂലമായിരുന്ന മൂല്യവ്യവസ്ഥകളോട് ഇടചേർന്നുകൊണ്ട് അവരുടെ സ്ത്രീസഹജമായ മനസ്സിലെ മാതൃത്വത്തിനോടുള്ള സഹഭാവ സ്പന്ദങ്ങളെ ജ്വലിപ്പിച്ചുണർത്തുന്നതിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ. അത്രയും വൈവിധ്യമാർന്ന രതിസാമ്രാജ്യത്തിൻ്റെ വിചാരണയടക്കം വൈവിധ്യമാർന്ന ചിന്താധാരകളിലൂടെ മനസ്സൂന്നിയിരുന്ന നാലപ്പാട്ട് നാരായണമേനാണ്. തൻ്റെ പ്രിയ ശിഷ്യ മരുമകൾ ബാലാമണിയമ്മയ്ക്കായി ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്, അവരുടെ ആത്മസ്പന്ദങ്ങൾക്ക് ഇടചേരാൻ പാകത്തിന്, അവരുടെ ആ ജന്മനിയോഗമായി ഭരിക്കുവാൻ പാകത്തിന്, അവരുടെ മനസ്സിന് സ്വാസ്ഥ്യവും സാന്ത്വനവും പ്രകാശനധാരയിലൂടെ സായുജ്യവും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാവ്യ സരണിയായിരുന്നു നാലപ്പാട്ട് ബാലാമണിയമ്മ. വലിയ സുന്ദരിയൊന്നും ആയിരുന്നില്ല, വളരെ ആരോഗ്യവതിയുമായിരുന്നില്ല. VM നായർ എന്ന വലിയ പദവിയിൽ ഒരു ഉദ്യോഗം ഭരിക്കുന്ന, അന്ന് അദ്ദേഹം കൽക്കട്ടയിലാണെന്ന്, അങ്ങനെ ഒരാളുടെ വിവാഹലോചന വീട്ടുകാർ തമ്മിൽ ആലോചിച്ചപ്പോൾ തനിക്ക് അങ്ങനെ അത്രയും വലിയ ഒരു ശിഖരത്തിൽ ചെന്ന് ചേക്കേറുവാനുള്ള യോഗ്യതയുണ്ടോ എന്നൊരു നിമിഷം താൻ ശങ്കിച്ചു നിന്നതായി ബാലാമണിയമ്മ പറഞ്ഞിട്ടുണ്ട്. VM നായരോടും അങ്ങനെയൊരു ബന്ധം തിരഞ്ഞെടുക്കുന്നു. അതും ഭയങ്കരമായ സൗന്ദര്യമില്ലാത്ത ശാലീനയായ ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയായ ഒരു 19-കാരി. അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കകൾ പോലും ഉണ്ടായിരുന്നു ബന്ധുക്കൾക്കടക്കം. പക്ഷേ VM നായർ പറഞ്ഞത്, എനിക്കായി കാലം കരുതി വച്ച ജീവിത പങ്കാളിയെ ഞാൻ ഈ ശാലീനെ മുഖത്ത് കാണുന്നു, അതുകൊണ്ട് ഈ വിവാഹമാണ് എനിക്ക് അഭികാമ്യം. അങ്ങനെയാണ് അവരുടെ വിവാഹം നടക്കുന്നത്. കൽക്കട്ടയിലെ വെൽഫോർഡ് ട്രാൻസ്പോർട്ട് കമ്പനിയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു VM നായർ. ബെഡ്ലി, റോൾസ് റോയ്സ് ഓട്ടോമൊബൈൽ വാഹനങ്ങളുടെ വിതരണക്കാരും വിപണനക്കാരുമായിരുന്നു അവർ. ആ സ്ഥാപനത്തിൻ്റെ മുഖ്യസാരഥികളിലെ ഒരാളായിരുന്ന VM നായർ പൊന്നിയൂർക്കുളം, മലബാറിലെ പൊന്നിയൂർക്കുളം, ഗുരുവായൂരമ്പലത്തിനോട് ഏറെ അകലെയല്ലാതെയുള്ള പൊന്നിയൂർക്കുളം ഗ്രാമത്തിലെ നാലപ്പാട്ട് തറവാട്ടിൽ നിന്ന് ബാലാമണിയമ്മ എന്ന നഗരപരിഷ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഗ്രാമീണ കന്യകയെ വേട്ട് കൽക്കട്ടയിലെത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പോറലുകളേറ്റ് മുറിവേറ്റു പോകാവുന്ന, ഉടഞ്ഞു പോകാവുന്ന ചന്ദനത്തിൽ കടഞ്ഞെടുത്ത ഒരു ചെറിയ വിഗ്രഹത്തെ സൂക്ഷിക്കുന്ന അതേ ജാഗ്രതയോടുകൂടിയാണ് ബാലാമണിയമ്മയെ പരിപാലിച്ചത്, കൂടെ ചേർത്തണച്ചത്. ബാലാമണിയുടെ അമ്മയുടെ മനസ്സ് കാവ്യോപാസനയ്ക്ക് വേണ്ടിയാണ് സൃഷ്ടമായിട്ടുള്ളതെന്ന് തിരിച്ചറിഞ്ഞ VM നായർ, അസൂയോടുകൂടി തന്നെ ബാലാമണിയമ്മയുടെയും VM നായരുടെയും മകൾ മാധവിക്കുട്ടി എഴുതിയിട്ടുണ്ട്, അമ്മയ്ക്ക് പൂജാമുറി പോലെ സ്വന്തം മുറി. രാവിലെ ഉണർന്ന് പ്രഭാതകർമ്മങ്ങൾ കഴിഞ്ഞ് പ്രാതൽ കഴിച്ചാൽ മക്കളെ പോറ്റുന്ന ചുമതലയുകൊണ്ടൊന്നും അമ്മയെ ക്ലേശപ്പെടുത്താതിരിക്കാൻ അച്ഛൻ എന്നും ശ്രദ്ധാലുവായിരുന്നു. മക്കളെ പോറ്റുവാനും വളർത്തുവാനും നാട്ടിൽ നിന്നും വന്ന വല്യക്കരത്തികളുണ്ട്, പോറ്റമ്മമാരുണ്ട്. അമ്മ പടിവാതിൽ തുറന്ന് ശ്രീകോവിലിനകത്തേക്ക് കടക്കുന്നത് പോലെ തൻ്റെ കടപ്പുമുറിയിലേക്ക് പോയാൽ അവിടെ അമ്മയ്ക്കായി സജ്ജമാക്കിയിട്ടുള്ള എഴുത്തുമേശയുണ്ട്. ഉച്ചവരെ അമ്മയ്ക്ക് ഏകാഗ്രമായ കാവ്യ തപസ്യയിലേക്ക് മുഴുകാം. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വേണ്ടി പുറത്തു വന്ന് ഭക്ഷണാനന്തരം അല്പം ഉച്ചമയക്കം വേണമെങ്കിൽ അതാവാം, അല്ലെങ്കിൽ വായനയിൽ മുഴുകാം. അങ്ങനെ മനസ്സ് ഉണർവ് തേടുമ്പോഴൊക്കെ ചരമാന്തി സ്വയം പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി, അക്ഷരപൂജ നടത്തുന്നതിന് വേണ്ടി പവിത്രതയോടുകൂടി സജ്ജമാക്കപ്പെട്ട ഒരു എഴുത്തുമുറി. അവിടെ നിന്ന് സയനത്തിൽ അമ്മ പുറത്തിറങ്ങുന്നു.
മക്കളോട് അല്പം കുശലം പറയുന്നു, വീട്ടുകാര്യങ്ങളുടെ ഒരു മേൽനോട്ട ചുമതല വഹിക്കുന്നു, വീണ്ടും പൂജാമുറിയിലേക്ക് മടങ്ങുന്നു. അവിടെ താൻ ആരാധിക്കുന്ന ഇഷ്ട ദൈവങ്ങൾക്ക് ആരാധനയുടെ അർഘ്യം സമർപ്പിച്ച ശേഷം വീണ്ടും തൻ്റെ മുഖ്യമൂർത്തിയായ അക്ഷരകലയുടെ മുമ്പിൽ തപസ്സിനി ചെല്ലുന്നു. രാത്രി സുഖശയ്യ, സുഖശയനം, വീണ്ടും ദിനരാത്രങ്ങൾ അമ്മയുടെ കാവ്യോപാസനയ്ക്ക് വേണ്ടി ഒഴിഞ്ഞിട്ട ഒരു ജീവിതം. അതിൻ്റെ ആയിരത്തിലൊന്ന് സ്വാസ്ഥ്യത്തോടുകൂടി തനിക്ക് എഴുതാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ താൻ എന്തെല്ലാം എഴുതുമായിരുന്നു എന്ന് അസൂയോടുകൂടി പറഞ്ഞ് അടുത്ത നിമിഷം അത് തിരുത്തി പറയുന്ന മാധവിക്കുട്ടിയും എനിക്ക് ഓർമ്മയുണ്ട്. ആരറിഞ്ഞു അത്രയൊക്കെ സ്വാതന്ത്ര്യവും അത്രയൊക്കെ ഏകാഗ്രതയും ഒരുക്കി തന്നാൽ ചിലപ്പോൾ ഞാനൊരു അക്ഷരം എഴുതില്ലായിരുന്നു. എൻ്റെ എഴുത്തിൻ്റെ പ്രചോദനവും പ്രകോപനവും എന്ന് പറയുന്ന ഈ ബഹളം നിറഞ്ഞ സ്വസ്ഥ തരാത്ത ജീവിതമേൽപ്പിക്കുന്ന മുറിപ്പാടുകളാണ് രണ്ടും. കവിതയുടെയും ആത്മപ്രകാശനത്തിൻ്റെയും രണ്ട് ശൃംഖങ്ങളിലേക്കുള്ള വിഭിന്നങ്ങളായ വഴിയിടങ്ങളാണ്. എറണാകുളത്തെ ദിവാൻസ് റോഡിൽ ദ്വാരക ഹോട്ടലിൻ്റെ പുറകിലായുള്ള അമ്പാടി അപ്പാർട്ട്മെൻസിലെ ഒരു ഫ്ലാറ്റിൽ വച്ച് ഞാനൊരിക്കൽ മാധവിക്കുട്ടിയെയും അമ്മ ബാലാമണിയമ്മയും കാണുകയുണ്ടായി. എൻ്റെ ചിത്രങ്ങളിലൂടെ, ചലച്ചിത്രങ്ങളിലൂടെ മാധവിക്കുട്ടി ചേച്ചിക്ക് എന്നെ അറിയാമായിരുന്നു. ദൂരെ നിന്ന് ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരുമായി കുറച്ച് നേരം പരിചയപ്പെടണം, സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് എന്നെയും കൂട്ടിക്കൊണ്ട് അവിടെ ചെന്നത്. പുറത്തെ വിഹായസിലേക്ക് തുറക്കുന്ന ജനലഴികൾ തുറന്നിട്ട് പാതിചാരിയ വാതിലിലൂടെ കാണാവുന്ന ഒരു ദൃശ്യത്തിൽ കട്ടിലിൽ ചമ്രം പടിഞ്ഞോ അതോ മുട്ടുകാല് പിന്നാക്കം മടക്കി വെച്ച്, മുട്ടുകാലിന് താഴ്വശം പിന്നാക്കം മടക്കി വെച്ച്, മുട്ടുകാലിൽ ഏതാണ്ട് ഇരിപ്പുറപ്പിച്ചിട്ടോ എന്നറിയില്ല, കയ്യിൽ എഴുത്തുപലകയുമായി ഒരു പെൻസിൽ കൊണ്ട് കവിത എഴുതുന്ന ബാലാമണിയമ്മ, നരച്ച മുടി, നേർത്ത ശരീരപ്രകൃതം, മുഖത്തൊരു കണ്ണാടി, നെറ്റിയിൽ ചന്ദനക്കുറി. ഇടയ്ക്ക് ഞങ്ങളുടെ ശബ്ദത്തിൻ്റെ ശ്രേണി ഉയരുമ്പോൾ അല്പം പോലും അലോസരം ഭാവിക്കാതെ എഴുതുന്ന വരി ഒന്നടിവരയിട്ട് നിർത്തിയ ശേഷം, എന്തോ ധ്യാനിച്ച ശേഷം ഒരു നിമിഷം ഇടതിരിഞ്ഞ് ഞങ്ങളുടെ നേർക്ക് ഈ വാതിൽപ്പടവിലൂടെ ഒന്ന് നോക്കും. ശാന്തിക്കാരൻ പ്രതിഷ്ഠയുടെ മുഖത്തു നിന്ന് ദൃഷ്ടിയെടുത്ത് പുറത്ത് ആരാധനയ്ക്കായി കൈകൂപ്പി നിൽക്കുന്ന ഭക്തജനങ്ങളുടെ നേർക്ക് ഇഷ്ടദൈവങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പ്രസാദം വിളമ്പുന്നതിന് മുമ്പ് മുഖത്ത് കിനിഞ്ഞ വാത്സല്യത്തോടെ നോക്കുന്നൊരു നോട്ടം പോലെ. അടുത്ത നിമിഷം അവർ അവരുടെ പ്രതിഷ്ഠാമൂർത്തിയുടെ നേർക്ക് തിരിയും, എഴുത്ത് തുടരും. അപ്പോൾ മാധവിക്കുട്ടി പറഞ്ഞ ഒരു വാചകമുണ്ട് അമ്മയെക്കുറിച്ച്. നോക്കൂ ജോൺ പോൾ, ഈ ബാലന് എന്നെ ഇഷ്ടമാണ്, പക്ഷേ ബാലൻ്റെ ഭാര്യയുണ്ടല്ലോ വിജയലക്ഷ്മി, ഇവനേക്കാൾ നല്ല കവിയാണ്. ഇവൻ നിഷേധിത്തരം എഴുതുള്ളൂ, അവൾ അങ്ങനെയല്ല, മനുഷ്യൻ്റെ മറ്റു ഭാവങ്ങളെക്കുറിച്ച് കൂടി എഴുതും. പക്ഷെ അവൾക്ക് എന്നേക്കാൾ ഇഷ്ടം ബാലാമണി അമ്മയാണ്. മാതൃത്വത്തിൻ്റെ മഹത്തായ കവിതയല്ലേ അമ്മ എഴുതുന്നത്? പക്ഷേ ഞാനീ പറയുന്ന ഭാഷയുണ്ടല്ലോ, പൊന്നൂർക്കളത്തിൻ്റെ ചൂരും ചൊവയുമുള്ള ഈ ഭാഷ, ഇതെൻ്റെ അമ്മയുടെ നാവ് ഉരുവിട്ട് കേട്ട് ഞാൻ പഠിച്ചതല്ല, എൻ്റെ അമ്മയുടെ മാറിൻ്റെ ചൂട് കൊതിയോളം നുകർന്നിട്ടല്ല ഞാൻ വളർന്നത്. പരിഭവമല്ല, സത്യം പറയാം. എന്നെ മാത്രമല്ല, സുലോചനയെ, ശ്യാംസുന്ദറിനെ, മോഹൻദാസിനെ, ഞങ്ങൾ നാല് മക്കളെയും നെഞ്ചിലെ ചൂട് പകുത്ത് തന്ന് പോറ്റി വളർത്തിയത് പൊന്നൂർന്ന് പൊന്നൂർക്കുളത്തുനിന്ന് കൊണ്ടുവന്ന, നാട്ടുഭാഷ പറയുന്ന, നാടിൻ്റെ തനിമ നാവിലിനിയുന്ന അവിടുത്തെ ബാല്യക്കാരത്തികളാണ്, പോറ്റമ്മമാരാണ്. അമ്മ അച്ഛനൊരുക്കി കൊടുത്ത അക്ഷരമുറിയിൽ പൂജാവിഗ്രഹത്തിൻ്റെ മുമ്പിൽ തപസ്സിരിക്കുന്നത് പോലെ കാവ്യമൂർത്തിയുടെ മുമ്പിൽ ധ്യാനപൂർവ്വം ഇരുന്നാണ് നാളുകൾ പോക്കിയിരുന്നത്. പക്ഷേ എൻ്റെ കുട്ടികളുണ്ടല്ലോ, എൻ്റെ കുട്ടികൾ എൻ്റെ ഈ നാവിൻ്റെ ഭാഷയാണ് പറയുക. കാരണം അവറ്റ എൻ്റെ നെഞ്ചിലെ ചൂടും എൻ്റെ കൊതിപ്പും കിതപ്പും വേർപ്പിൻ്റെ ചൂരുമേറ്റാണ് വളർന്നത്. പക്ഷേ ഞാൻ നിഷേധിയാണല്ലോ, ഞാൻ ധിക്കാരിയാണല്ലോ, അമ്മയാണല്ലോ മാതൃത്വത്തിൻ്റെ നിറവിളമ്പം. ഇതൊരു പരാതി പോലെ പറഞ്ഞ ശേഷം മാധവിക്കുട്ടി പറഞ്ഞ ഒരു അനുബന്ധ വാചകം കൂടിയുണ്ട്. അങ്ങനെ ഒരു ദേവി കുടുംബത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അക്ഷരത്തിൻ്റെ ചിറകുകളിൽ പറക്കാൻ എനിക്ക് യഥേഷ്ടം വിഹരിക്കുവാനുള്ള സ്വാതന്ത്ര്യം അമൃത് പോലെ പകുത്ത് കിട്ടിയത്. അങ്ങനെ ഒരു ദേവി കുടുംബത്തിലുണ്ടായിരുന്നത് കൊണ്ടാണ് സുലോചനയ്ക്കും ശ്യാംസുന്ദറിനും മോഹൻദാസിനും അവരുടെ ജീവിതം ജീവിക്കുവാൻ കഴിഞ്ഞത്. അച്ഛൻ്റെ ജീവിതം സാന്ത്വനപൂർണമായ പരിചരണം കൊണ്ട് സ്വാസ്ഥ്യം നിറഞ്ഞതായത്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സൗഭാഗ്യം ഈ അക്ഷരമുറ്റത്ത് കൊളുത്തി വെച്ച വിളക്കായിരുന്നു. അമ്മ ഏറെയൊന്നും വാത്സല്യവാക്കുകൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ കണ്ടില്ലേ ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു ചിരി ചിരിച്ചത്, ഈ ചിരി തന്നെ ധാരാളമല്ലേ ഒരു പ്രഭാതത്തെ, ഒരു പകലിനെ, ഒരു ഏവിനെ ധ്യാനപൂർണമാക്കുവാൻ.
അമ്മയെക്കുറിച്ച് പുകഴ്ത്തി പറയുമ്പോൾ മാധവിക്കുട്ടിക്ക് വാക്കുകൾ തികയുന്നുണ്ടായിരുന്നില്ല. ഞാനിപ്പോഴും ഓർക്കുന്ന ബാലാമണി അമ്മയെക്കുറിച്ച് മാതൃഭൂമി ആഴ്ച പതിപ്പോ മറ്റോ ഒരു പ്രത്യേക ലക്കം പതിപ്പിറക്കിയപ്പോൾ അതിൽ മാധവിക്കുട്ടി എഴുതി തുടങ്ങിയ ഒരു വാചകമുണ്ട്, അമ്മയെക്കുറിച്ചുള്ള മകളുടെ അനുസ്മരണം. ഒരു പേടമാൻ പ്രസവിച്ച മാൻകുഞ്ഞിനെ ആ മാൻകുഞ്ഞെന്നുള്ള എല്ലാ വാത്സല്യ സ്നേഹാതിരേകത്തോടും കൂടി കയ്യിലെടുത്തുയർത്തി നെഞ്ചോടടുക്കാൻ തുടങ്ങുമ്പോൾ താൻ പെറ്റു വളർത്തിയത് മാൻകുഞ്ഞിനെയായിരുന്നില്ല, കുറുമ്പും കണ്ണത്തരവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹിംസ മൃഗത്തെയായിരുന്നു എന്നറിയുമ്പോഴുള്ള ആ തള്ളമാനിൻ്റെ കണ്ണിലെ അമ്പരപ്പും ഞടുക്കവും വിസ്മയവും തന്നെയാണ് എന്നെ ചേർത്തണയ്ക്കുമ്പോഴൊക്കെ എൻ്റെ അമ്മയുടെ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അവിടെ അമ്മയ്ക്ക് നൽകാവുന്നതിൽ വലിയ ഏറ്റവും വലിയ പ്രശംസ പറഞ്ഞുകൊണ്ട് അമ്മയുടെ ജീവിതസരണിയിൽ നിന്ന് വ്യത്യസ്തമായ പാതയിലൂടെ സഞ്ചരിക്കുന്ന തൻ്റെ ജീവിത രീതികളെ അതിനോട് ചേർത്തൊരു അന്യോന്യം നിവർത്തിക്കുന്നതിൽ മാധവിക്കുട്ടിയിലെ എഴുത്തുകാരി ഹൃദയാവർജകമായി അനായാസേന നിവർത്തിച്ച നൈപുണ്യം കൂടി ചേർത്ത് കാണാമെങ്കിലും ആ വാക്കുകൾ വരച്ചിട്ട് തരുന്ന ബാലാമണി അമ്മയിലെ അമ്മ, അവരിലെ ആ കവയിത്രി, അവരിലെ അക്ഷരോപാസക, അവരുടെ ചൈതന്യ തേജസ്സാർന്ന ആ ചിത്രം നാം കാണാതിരുന്നുകൂടാ. ഒരുപക്ഷെ മലയാള സാഹിത്യത്തിൽ മാതൃസ്ഥാനത്ത് നമുക്ക് അവരോധിക്കാൻ കഴിയുന്ന രണ്ട് പേരാണ്, ഒന്ന് ലളിതാംബിക അന്തർജനം, മറ്റൊന്ന് ബാലാമണി അമ്മ. അവരോടടുത്ത് ഇടപഴകിയിട്ടുള്ള എല്ലാവർക്കും അവർ അമ്മയെപ്പോലെയായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ പോലും ഇവരെ രണ്ടുപേരെയും കണ്ടിരുന്നത് പ്രായം കൊണ്ട് നോക്കുമ്പോൾ ഒരുപക്ഷെ ആരാണ് മുതിർന്നത് ആരാണ് ഇളയത് എന്നുള്ളത് നമ്മൾ ജനനതീയതികൾ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ കഴിയൂ. പക്ഷേ മാതൃത്വത്തിൻ്റെ പീഠത്തിലിരുത്തിയാണ് വൈക്കം മുഹമ്മദ് ബഷീർ പോലും ഈ രണ്ട് തേജസ്വിനികളെയും കണ്ടിരുന്നത്. ലളിതാംബിക അന്തർജനം വൈവിധ്യമാർന്ന പ്രമേയങ്ങളിലൂടെ ജീവിത വിചാരണയ്ക്ക് വേണ്ടി കവിതയിലൂടെയും കഥയിലൂടെയും നോവലിലൂടെയും സഞ്ചാരം തുടർന്നപ്പോൾ ബാലാമണിയമ്മ 500 കവിതകൾ എഴുതി. 500 കവിതകളും മുലപ്പാൽ ചുരത്തുന്ന അമ്മ വാത്സല്യത്തിൻ്റെ അമൃതകുംഭങ്ങളായിട്ടാണ് മലയാള സാഹിത്യ സംസ്കൃതി കാവ്യശാഖ ഏറ്റുവാങ്ങിയത്. അത് ഒരു ജന്മം കൊണ്ട് വരാനിരിക്കുന്ന തലമുറകളിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്ക് അമ്മയായി ചമഞ്ഞ് അമ്മയായി അമൃത് ചുരന്നു കൊടുത്തുകൊണ്ട് കടന്നുപോയ ഒരു മാതൃത്വത്തിൻ്റെ ഏറ്റവും സ്നേഹനിർഭരമായ തേജസ്വരൂപമായ പ്രതീകാത്മക സാന്നിധ്യമായി നമ്മുടെ ഓർമ്മയിൽ ഇന്നും ഉണർന്നു നിൽക്കുന്നു. പത്മഭൂഷണും സരസ്വതി സമ്മാനും എഴുത്തച്ഛൻ പുരസ്കാരം സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരങ്ങൾ അങ്ങനെ നിരവധി ബഹുമതികൾ ബാലാമണി അമ്മയെ തേടി വന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളെ ഒക്കെ ഏറെ വിലമതിക്കപ്പെടുന്നതും ചരിത്രം അതിൻ്റെ ചെപ്പിൽ കാലത്തിൻ്റെ അതിരുകളോളം സൂക്ഷിക്കുന്നതും അക്ഷരസ്നേഹികളായ മലയാളികൾ അവർക്ക് നൽകിയ മാതൃസ്ഥാനമാണ്. ആ മാതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ചുരമാന്തി അവർ പ്രകാശിപ്പിച്ച് തന്ന വാത്സല്യത്തിൻ്റെയും വിവേകത്തിൻ്റെയും വിവേചനത്തിൻ്റെയും വെളിവ് പാഠങ്ങൾ നിറഞ്ഞ കവിതയുടെ ഈരടികളാണ്. 500 കവിതകൾ എഴുതുകയും 500 കവിതകളിലൂടെ തനിക്ക് മുമ്പേ ജനിച്ചവരെയും തന്നോടൊപ്പം ജനിച്ചവരെയും ഇനി ജനിക്കാനിരിക്കുന്നവരെയും തൻ്റെ മക്കളായി കാണുവാൻ കഴിയുന്ന ഒരു മാതൃ മനസ്സ് അക്ഷരകലയിലൂടെ നമ്മുടെ മുമ്പിൽ കാലത്തിൻ്റെ മുമ്പിൽ നിവർത്തിതമാവുക എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രതിഭാസമല്ല, വിസ്മയിപ്പിക്കുന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിറവാർന്നു നിൽക്കുന്നു ബാലാമണിയമ്മ എന്ന സ്മൃതി ചിന്തയിൽ തന്നെ. നാലപ്പാട്ട് നാരായണ മേനോൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ബാലാമണിയമ്മ എന്ന എഴുത്തുകാരിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ടാവുക കുടുംബ സുഹൃത്ത് കൂടിയായിരുന്ന വള്ളത്തോളാണ്. മഹാകവി വള്ളത്തോളിൻ്റെ രചനാശൈലിയെ ബാലാമണിയമ്മ അനുവർത്തിച്ചു എന്ന് പറയുന്നത് അസത്യമാകും. പക്ഷെ വള്ളത്തോളിൻ്റെ കാവ്യോപാസനയും അതിൻ്റെ പ്രകാശന ശൈലീ വട്ടങ്ങളും ബാലാമണിയമ്മ
സഗൗരവം ആരാധനാപൂർവം അനുവർത്തിച്ചു പോന്നിട്ടുണ്ട്. കാവ്യരീതികളിലാകണമെന്നില്ല, കാവ്യസങ്കല്പങ്ങളിലാവണമെന്നില്ല, രണ്ടുപേർക്കും പറയാനുണ്ടായിരുന്നത് ജീവിതത്തിൻ്റെ രണ്ട് മുഖങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ഒരുപക്ഷെ താളതുടിയിലോ വിരുത്തത്തിൻ്റെ ഭാവവൈവിധ്യങ്ങളിലോ എവിടെയെങ്കിലും വള്ളത്തോളിൻ്റെ സ്വാധീനം, നാലപ്പാടിൻ്റെ സ്വാധീനം പോലെ തന്നെ ബാലാമണി അമ്മയുടെ ഈ പ്രതിഭയുടെ മൂശയിൽ ഇടചേർന്നിട്ടുണ്ടാകാം. വള്ളത്തോൾ ആണ് തന്നെ ഏറ്റവും കൂടുതൽ അമ്മാവനോടൊപ്പം തന്നെ തന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിരുന്നത് എന്ന് ബാലാമണി അമ്മ പലപ്പോഴും ഏറ്റുപറയാറുമുണ്ടായിരുന്നു. നിവേദ്യം സോപാനം ലോകതരംഗങ്ങളിൽ അമ്മ മുത്തശ്ശി ബാലാമണി അമ്മയുടെ കവിതാ സമാഹാരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ശീർഷകങ്ങൾ തന്നെ മതി അവരുടെ മനോഘടനയെക്കുറിച്ചും ജീവിത ദർശനങ്ങളെക്കുറിച്ചും സമൂഹത്തിൻ്റെ നേർക്ക്, വായനക്കാരുടെ നേർക്ക്, കാലത്തിൻ്റെ നേർക്കുള്ള അവരുടെ നിരീക്ഷണ നിലപാടുകളെക്കുറിച്ചും തിരിച്ചറിയുവാൻ. കൽക്കട്ടയിലെ ജോലി അവസാനിപ്പിച്ച് വി എം നായർ കോഴിക്കോട് തിരിച്ചെത്തിയിട്ട് മാതൃഭൂമി പ്രസിദ്ധീകരണത്തിൻ്റെ മുഖ്യസാരഥിയായി ജോലി ഏറ്റെടുക്കുകയും പിന്നീടുള്ള നാളുകളിൽ മുഴുവൻ അദ്ദേഹം ആ ദൗത്യം സ്തുത്യർഹമായി നിവർത്തിച്ചു പോരുകയും ചെയ്തു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇടപെടാതെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതുന്നതിന് നാലപ്പാട്ടിൻ്റെ ഭാഗിനേയി എന്നുള്ള നിലയിലോ വി എം നായരുടെ ഭാര്യ എന്ന നിലയിലുള്ള അധിക ആനുകൂല്യങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ തൻ്റെ കവിത്വ വൈഭവത്തിൻ്റെ മികവ് കൊണ്ട് മാതൃഭൂമിക്ക് അഭികാമിയായ ഒരു എഴുത്തുകാരിയായി ഇടചേർന്നുകൊണ്ടായിരുന്നു ബാലാമണിയമ്മ ജീവിതം പിന്നിട്ടത്. 1977 വി എം നായർ മരിക്കുന്നത്. അദ്ദേഹം മരിച്ച് 10-27 വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ബാലാമണിയമ്മ സമയതീരത്തിൻ്റെ മറുകരയിലേക്ക് യാത്രയാകുന്നത്. മരണത്തിന് തൊട്ടു മുമ്പുള്ള 4-5 വർഷങ്ങളോളം അൽഷിമേഴ്സ് രോഗബാധിതയായി ഏതാണ്ട് ശയ്യാവലംബിയായി തന്നെ അവർക്ക് കഴിയേണ്ട നിർഭാഗ്യമുണ്ടായി. അപ്പോഴൊക്കെ ബാലാമണിയമ്മ കവിതകൾ എഴുതിയിരുന്നു എന്നുള്ളൊരു സത്യവും കൂടി നമ്മൾ ഇതോടൊപ്പം ചേർത്ത് കാണണം. മലയാളിയുടെ നിർഭാഗ്യം അവർക്കത് വരികളായി അക്ഷരത്താളിൽ കടലാസിലേക്ക് പകർത്തി വയ്ക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. പക്ഷേ ആ മനസ്സ് ജപമന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്നത് പോലെ എന്നും കാവ്യത്തിൻ്റെ ഈരടികളാണ് മനസ്സുകൊണ്ട് ജപമാത്രകൾ പോലെ മനസ്സുകൊണ്ട് മന്ത്രിച്ചിരുന്നത്, ആ മനസ്സിൽ നിന്ന് നിമന്ത്രണങ്ങൾ പോലെ ഉണർന്നിരുന്നത് എന്നും കവിതകളായിരുന്നു. ആ കവിതകളിൽ മുഴുവൻ മനുഷ്യവംശത്തിനായി ഈ ഭൂമിദേവി മാതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് കരുതി വെച്ചിരുന്ന വാത്സല്യത്തിൻ്റെ ഒരിക്കലും ഉറവ പറ്റാത്ത അമൃത പ്രവാഹത്തിൻ്റെ നീർച്ചാലുകളാണുണ്ടായിരുന്നത്. സ്നേഹിക്കാൻ വേണ്ടി സ്നേഹത്തിൻ്റെ മൊഴിമന്ത്രങ്ങളായി സ്വന്തം ഉപാസനയെ സമർപ്പിച്ച തേജസ്വിനിയായ ഒരു പുണ്യപതി എന്നാണ്. ആ കവിതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ 20 സമാഹാരങ്ങളിലായിട്ടാണ് അവരുടെ കവിതകൾ കിടക്കുന്നത്. കവിതകൾ മാത്രമല്ല, വിവർത്തനങ്ങളുണ്ട്, ഗദ്യ ശാഖയിൽ നടത്തിയ സംഭാവനകളുണ്ട്, അത്രയും നിരവധി ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും കവിത എഴുതിയ ബാലാമണിയമ്മ കവിതയിലൂടെ വാത്സല്യത്തിൻ്റെ ചുംബനം തലമുറകളുടെ ശിരസിൽ പതിപ്പിച്ച് നൽകി അവരനുഗ്രഹിച്ച ബാലാമണിയമ്മ, ആ അമ്മയാണ് മലയാളി മലയാളം എന്നും നമിക്കുന്നത്. ബാലാമണിയമ്മയുടെ ഒരു കവിത മാധവിക്കുട്ടി വിവർത്തനം ചെയ്യുകയുണ്ടായി, ദ പെൻ എന്ന പേരിൽ തൂലിക. ആ കവിത കൈകാര്യം ചെയ്യുന്ന വിഷയമെന്ന് പറയുന്നത് ഒരു മാതാവിൻ്റെ മനസ്സിലെ ഏകാന്തതയുടെ വിഹുലതകളാണ്. സ്വയം പതിച്ചെടുത്ത ഏകാന്തത, അതിലൂടെ മാത്രം പ്രാപ്യമാകുന്ന ഏകാഗ്രതയിലൂടെ കാവ്യസന്താനങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ആ സന്താന സൃഷ്ടിക്ക് വേണ്ടി, ആ കാവ്യോപാസനയുടെ നിവർത്തനത്തിന് വേണ്ടി, ആത്മപ്രകാശനത്തിന് വേണ്ടി താൻ തളച്ചിട്ട, തൻ സ്വയം വരിച്ച ഏകാന്തത തൻ്റെ ഭൗതികസ്ഥിതത്തിലും ആത്മസ്ഥിതത്തിലും ഒരുപോലെ ഏൽപ്പിച്ചിരുന്ന മുറിവുകളിൽ വ്യതപൂണ്ടിട്ടുള്ള പ്രകാശനങ്ങളായിരുന്നു ആ വിഹ്ലതകൾ. അപ്പോൾ ആൾക്കൂട്ടത്തിന് നടുവിലും ഏകാഗിയാകുവാൻ കഴിയുമായിരുന്ന മാധവിക്കുട്ടിയെ ഏകാന്തതയിലും ആൾക്കൂട്ടത്തെ ജപിച്ചുണർത്തി വശപ്പെടുത്തുവാൻ കഴിയുമായിരുന്ന മാധവിക്കുട്ടിയെ അമ്പരപ്പിച്ചുകൊണ്ട് ഒതുങ്ങി മാറിയിരുന്നപ്പോഴും ഏകാന്തതയുടെ ദുഃഖം തന്നെ മുറിവേൽപ്പിച്ചിരുന്നു. ആ മുറിവ് കൂടി താണ്ടിക്കൊണ്ടാണ്, ആ മുറിവ് കൂടി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് താൻ തൻ്റെ അക്ഷരോപാസന നിവർത്തിച്ചതെന്ന അമ്മയുടെ സത്യസാക്ഷ്യം വിസ്മയിപ്പിച്ചിട്ടുണ്ടാകണം. മാധവിക്കുട്ടി ബാലാമണി അമ്മയുടെ 500 കവിതകളിൽ ഒരു കവിത മാത്രം എടുത്ത് വിവർത്തനം ചെയ്യുന്നതിന് വേറെയും കാരണങ്ങളുണ്ടാകാം. പക്ഷേ
നമ്മുടെ മുമ്പിൽ ഈ ഒരു അമ്പരപ്പിൻ്റെയും വിസ്മയത്തിൻ്റെയും കാരണം കൂടി തെളിഞ്ഞു കാണുന്നത് നമുക്ക് ബാലാമണിയമ്മയെ കൂടുതൽ അടുത്ത് പഠിക്കുന്നതിന് മറ്റൊരു പടവ് തീർത്ത് തരികയാണ്. വിദ്യാർത്ഥിനിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ എഴുത്തിൻ്റെ വഴിയെ ബാലാമണിയമ്മ സഞ്ചരിക്കുവാൻ ആരംഭിച്ചിരുന്നു. അവരുടെ ആദ്യ കവിതയുടെ പേര് കൂപ്പുകൈ എന്നായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. കവിതയുടെ ലോകത്തിലേക്ക്, സമൂഹത്തിൻ്റെ ഹൃദയധാരയിലേക്ക് കൂപ്പുകൈയുമായി തന്നെയാണ് ആ അമ്മ കടന്നു വന്നത്. യാദൃച്ഛികമായിട്ടാവാം ആദ്യ കവിതയ്ക്ക് അങ്ങനെ ഒരു പേര് നൽകിയത്. അവർക്ക് ആദ്യമായി ലഭിക്കുന്ന ഒരു അംഗീകാരം എന്ന് പറയുന്നത് അക്ഷരങ്ങളുടെ തമ്പുരാനെന്ന് കാലം അടയാളപ്പെടുത്തിയിട്ടുള്ള കൊച്ചി മഹാരാജാവ് പരീക്ഷിത്ത് തമ്പുരാൻ്റെ പേരിലുള്ള മഹാപണ്ഡിതനും ഏതാണ്ടൊരു പ്രവാചകനെ പോലെ യോഗിവര്യനെ പോലെ ജീവിതം താണ്ടിയ വ്യക്തിയുമായിരുന്ന പരീക്ഷിത്ത് തമ്പുരാൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരമായിരുന്നു എന്നുള്ളതും ആ കാവ്യ തപസ്യയ്ക്ക് ലഭിച്ച അംഗീകാരമായി തന്നെ നാം കാണേണ്ടിയിരിക്കുന്നു. ലോകതരംഗങ്ങളിൽ എന്ന കവിത ബാലാമണിയമ്മ എഴുതിയത് തൻ്റെ ഗുരുനാഥനും മാർഗദർശകനും എല്ലാ അർത്ഥത്തിലും പിതൃസമാനനുമായിരുന്ന നാലപ്പാട്ട് നാരായണ മേനോൻ്റെ വിയോഗത്തിലുള്ള അവരുടെ മനസ്സിൻ്റെ താപതപങ്ങളെ അക്ഷരച്ചുപ്പിൽ പ്രകാശിപ്പിച്ച് പകുത്ത് തന്നുകൊണ്ട് എഴുതിയ കവിതയാണ്. അങ്ങനെ ജീവിതത്തെ മതിക്കുന്ന ദൈനംദിന ജീവിതത്തെയും അതല്ലാതെയുള്ള ജീവിത യാനത്തിലെ സന്ധികളെയും ബാധിക്കുന്ന, അലട്ടുന്ന, അലോസരപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, അസ്വാസ്ഥ്യങ്ങൾ ഉണർത്തുന്ന, അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന, ആഹ്ലാദം പകർന്നു തരുന്ന നിമിഷങ്ങളോട് പ്രതിഭവിച്ചുകൊണ്ടാണ് അവരെന്നും ആത്മപ്രകാശനം നടത്തിപ്പോന്നിട്ടുള്ളത്. മനുഷ്യ മഹിമയുടെ കവി എന്നാണ് അക്കിത്തം, മഹാകവി അക്കിത്തം ബാലാമണിയമ്മയെ വിശേഷിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി ഏകോപിപ്പിച്ച ബാലാമണിയമ്മ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് അക്കിത്തം പറഞ്ഞു, ബാലാമണിയമ്മയുടെ കവിതകൾ കൂടി ചേർന്നാണ് എൻ്റെ എല്ലാ പ്രചോദനങ്ങളുടെയും എല്ലാ കാവ്യ പ്രഭവത്തിൻ്റെയും മൂലസ്രോതസ് എന്ന്. തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് ബാലാമണിയമ്മയുടെ കവിതകൾ. ബാലാമണിയുടെ ജീവിത നിരീക്ഷണങ്ങൾ, ബാലാമണിയമ്മയുടെ വ്യക്തിസത്ത എന്ന് അദ്ദേഹം ആ പ്രഭാഷണ മധ്യേ പ്രസ്താവിക്കുകയുണ്ടായി. എഴുത്തച്ഛൻ്റെ പേരിലും വള്ളത്തോളിൻ്റെ പേരിലും എൻ വി കൃഷ്ണവാര്യരുടെ പേരിലും ലളിതാംബിക അന്തർജനത്തിൻ്റെ പേരിലും എല്ലാം നൽകപ്പെട്ടിട്ടുള്ള സാഹിത്യ പുരസ്കാരങ്ങൾ ബാലാമണിയമ്മയെ തേടിയെത്തിയിട്ടുണ്ട്. കുമാരനാശാൻ്റെ പേരിലുള്ള പുരസ്കാരമടക്കം. അങ്ങനെ തങ്ങളുടെ ഒരു പിന്തുടർച്ച എന്ന് കരുതാവുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ സമകാലിക എന്ന് കരുതാവുന്ന രീതിയിലുള്ള, ലളിതാംബിക അന്തർജാനത്തെ സംബന്ധിച്ചിടത്തോളം ബാലാമണിയ ഏതാണ്ട് സഹയാത്രികയായിരുന്നു. എൻ വി കൃഷ്ണവാര്യരെ സംബന്ധിച്ചിടത്തോളം ജ്യേഷ്ഠസ്ഥാനീയ എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള സഹയാത്രികയായിരുന്നു. ഇവർക്കെല്ലാം തങ്ങളുടെ പേരിൽ ഏർപ്പെടുത്തപ്പെട്ട പുരസ്കാരങ്ങൾ ബാലാമണിയമ്മയുടെ ശിരസിലെ കിരീടത്തിൽ തൂവലുകളായി, രത്നങ്ങളായി ഇടചേരുമ്പോൾ അതിൽ ആത്മസായൂജ്യത്തിൻ്റേതായ നിറവ് അവരിൽ ഉണർന്ന് പ്രത്യക്ഷമാകുമായിരുന്ന വിധം തന്നെയായിരുന്നു ആ ഇടചേർക്കലുകൾ. ഒരിക്കൽ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ബാലാമണി അമ്മയ്ക്ക് അഭിവാദനങ്ങളും പ്രണാമവും അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഗുരുനാഥയായ ഡോക്ടർ ലീലാവതി പ്രസംഗിച്ചത് ഞാനിവിടെ ഓർക്കുകയാണ്. ബാലാമണി അമ്മ, ആ അമ്മ എന്ന പേര് സാർത്ഥകമാക്കുന്ന വിധത്തിലുള്ള ജീവശ്വാസം ഉണർത്തലാണ് ഈ കവി എന്നും ഇവിടെ അനുഷ്ഠിച്ചിട്ടുള്ളത്. മാതൃത്വത്തിൻ്റെ കവിയെന്ന് പറഞ്ഞ് അവരെ പരിമിതപ്പെടുത്താനാവില്ല. അമ്മ കാണാത്ത ദർശനങ്ങളില്ല, അമ്മ കാണാത്ത സ്വപ്നങ്ങളില്ല, അമ്മയുടെ മനസ്സിനെ ഉലയ്ക്കാത്ത വിഹുലതകളില്ല എന്ന് പറയുന്നത് പോലെ ബാലാമണി അമ്മ കണ്ട സ്വപ്നങ്ങളിലും അവർ അനുഭവിച്ച ആശങ്കയുടെ വീതിതങ്ങളായ മനമൂർച്ചകളിലും അവരുടെ പ്രത്യാശകളിലും അവരുടെ ഉണർവിലും അവരുടെ കനവിലും നനവിലും മലയാളിയെക്കുറിച്ചുള്ള, മലയാളി മക്കളെക്കുറിച്ചുള്ള സ്നേഹവും കരുതലും ഉത്കണ്ഠയും തന്നെയാണ് നിറഞ്ഞ് ആടിയിരുന്നത്. ആ നിറവിന് നൽകുന്ന പ്രണാമമാണ് മലയാളിയുടെ സ്മൃതി വന്ദനം.